കേരള സർക്കാരിന്റെ കീഴിലേക്ക് സ്ഥിരനിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു റിക്രൂട്ട്മെന്റ് കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് കേരള PSC മുഖാന്തരം ക്ഷണിച്ചിട്ടുണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കും ഓൺലൈനായിട്ട് ഇപ്പോൾ ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഹെൽത്ത് സർവീസിലേക്കാണ് റിക്രൂട്ട്മെന്റ് ക്ഷണിച്ചിട്ടുള്ളത്. നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെന്റിന്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. നിങ്ങളുടെ അറിവിൽ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരിലേക്ക് പരമാവധി വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് നോക്കാം. അപ്പോൾ കേരള സർക്കാരിന്റെ കീഴിലേക്ക് ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു റിക്രൂട്ട്മെന്റ് കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഹെൽത്ത് സർവീസിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് കേരള PSC മുഖാന്തരം ക്ഷണിച്ചിട്ടുള്ളത്. 15/3/2023 ഗസറ്റഡിൽ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 19/4/2023 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഗസറ്റഡ് ഡേറ്റ് 15/3/2023 ലാസ്റ്റ് ഡേറ്റ് നോക്കുകയാണെങ്കിൽ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 19/4/2023 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ട കാറ്റഗറി നമ്പർ നമുക്ക് നോക്കാം. 00/2/2023 എന്ന കാറ്റഗറി നമ്പറിലാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ കേരള PSC ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ അപേക്ഷിക്കേണ്ട മെതേഡ് നോക്കാം. മെതേഡ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള 00/2/2023 എന്ന കാറ്റഗറി നമ്പറിലൂടെ കേരള PSCന്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്താണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതിനായിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അപേക്ഷ സമർപ്പിക്കാം. കംപ്ലീറ്റ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ വളരെ പെട്ടെന്ന് വൺ ടൈം പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ യോഗ്യതയുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ഈ തസ്തികയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നോക്കുകയാണെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് നെയിം പറഞ്ഞിട്ടുള്ളത് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. നെയിം ഓഫ് പോസ്റ്റ് തസ്തികയുടെ നെയിം നോക്കുകയാണെങ്കിൽ പേര് നോക്കുകയാണെങ്കിൽ അസിസ്റ്റന്റ് സർജൻ, അതുപോലെ തന്നെ കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ തസ്തികകളിലേക്കാണ് വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. പേ സ്കെയിൽ നോക്കുകയാണെങ്കിൽ 123,700 വരെയൊക്കെ ലഭിക്കുന്ന സാലറിയാണ് ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, വേക്കൻസി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വളരെ അധികം തന്നെ വേക്കൻസി വരാനുള്ള സാധ്യതയുണ്ട്. കേരള PSC ആണ്, അതുകൊണ്ട് തന്നെ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ മെതേഡ് ഓഫ് അപ്പോയിൻമെന്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. യോഗ്യതയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും തന്നെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ ഇതിന്റെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെയുള്ളവർക്കായിരിക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നത്. 1/1/1982 1/1/2005 ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇതിൽ നിന്ന് OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും SC/ST ഉദ്യോഗാർത്ഥികൾക്ക് ഏകദേശം 5 വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാനുള്ള യോഗ്യത, വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ ഡിഗ്രി ഇൻ മോഡേൺ മെഡിസിൻ ആണ് പറഞ്ഞിട്ടുള്ളത്. MBBS ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓർ ഇക്വാലൻ്റ് യോഗ്യത ഉള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കൊച്ചിൻ മെഡിക്കൽ കൗൺസിലിലെ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കും, രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ 2 യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ അവൈലബിൾ ആയിരിക്കും. അവിടെ നിന്ന് കയറി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഇതിന് അപേക്ഷിക്കേണ്ടത് കേരള PSCന്റെ വെബ്സൈറ്റ് മുഖാന്തരമാണ്. അതിലൂടെ കയറി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.